ഹലോ, ദ ഹംഗ്രി ബോർഡ് ഡയറീസിൻ്റെ പുതിയൊരു ഔട്ടിംഗ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോണത് ശോഭ മാളിക്കാണ് കേട്ടോ. ഇത് നമ്മുടെ പറപ്പൂര് പാടാണ്. അപ്പോൾ ഈ വഴി കൂടെ എപ്പോൾ പോകുമ്പോഴും നല്ല സൂപ്പർ സീനാണ്. രണ്ട് സൈഡ് വയലുകളും ഒക്കെ ആയിട്ട് അങ്ങനെ നമ്മുടെ അവിടെ നിന്ന് ഏകദേശം ഒരു 20 കിലോമീറ്ററിൻ്റെ മേലായിട്ട് വരും. 20-22 കിലോമീറ്റർ ഉണ്ട് ശോഭ സിറ്റിയിലേക്ക്. അപ്പോൾ ഇവിടെ എന്ന് പറയുമ്പോൾ അപ്പാർട്ട്മെൻറ്റ്സും മറ്റ് ഫെസിലിറ്റീസും ഒക്കെ ഉണ്ട്. കൂടെ ഇതിൻ്റെ ഉള്ളിലാണ് ശോഭ മാൾ ഉള്ളത്. അപ്പോൾ ഇവിടെ ശോഭ മാൾ ഇപ്പോൾ ഒരു ടൂറിസ്റ്റ്, അതായത് ഇപ്പോൾ നമ്മുടെ ഏരിയയിലുള്ളവർക്കൊക്കെ ഒരു ഡെസ്റ്റിനേഷൻ പോയിൻ്റാണ്. മാത്രമല്ല വിഭാഗത്തിലുള്ള കോളേജ് കുട്ടികൾക്കും ഒക്കെ അത് ചിൽ ഔട്ട് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് ശോഭ മാൾ. അപ്പോൾ നമ്മുടെ അടുത്താണെങ്കിൽ നമ്മൾ അങ്ങനെ അധികം വരാറൊന്നുമില്ല. അപ്പം അച്ഛനും ഒരു ആഗ്രഹമായിരുന്നു ഒന്ന് പോകണം. മുന്നേ വന്നിട്ടുണ്ട് കേട്ടോ, പക്ഷേ നമ്മൾ അങ്ങനെ പെട്ടെന്ന് വന്ന് പോകുന്നല്ലാണ്ട് നമ്മൾ അധികം ടൈമൊന്നും ഇവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്നത്തെ ദിവസം ഫുള്ള് ഇവിടെ തന്നെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അകത്തേക്ക് എത്തി. അകത്ത് പെയ്ഡ് പാർക്കിംഗ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തു, വണ്ടി പാർക്ക് ചെയ്തു, നമുക്ക് മേലെ പോവാം. അപ്പോൾ നമ്മൾ ആദ്യം ഫിലിം കാണാം എന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് സഭയുടെ മൂഡ് പോലെ ഇരിക്കുമല്ലോ, അപ്പോൾ നമ്മളത് ക്യാൻസൽ ചെയ്തു. അപ്പോൾ നമുക്ക് ആ ടൈമിൽ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാമല്ലോ. അങ്ങനെ നമ്മൾ നേരെ പോയത് ഫുഡ് കോർട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പിസയും അതുപോലെ ഡോമിനോസിൽ നിന്ന് പിസയും ചാട്ടും വാങ്ങിയിട്ടുണ്ടായിരുന്നു. ചാട്ടിൽ പാനിപ്പൂരിയും അതുപോലെ സമൂസ ചാട്ടാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ നമ്മൾ കഴിച്ചു. സഭാക്കുള്ളത് നമ്മൾ പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് അതവിടെ ഇരുന്നിട്ട് കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഉച്ച ഏകദേശം 12 മണി 12 ടൈം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇപ്പോൾ ചോറ് ഇപ്പോൾ നമ്മൾ ഡെയിലി കഴിക്കണമാണല്ലോ. അപ്പോൾ ഒരു വെറൈറ്റി ആയിക്കോട്ടെ വെച്ചിട്ടാണ് ഇന്ന് ഇതൊക്കെ ആക്കിയത്. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ ഗെയിംസിൻ്റെ സെക്ഷനിക്കാട്ട് പോയത്. അപ്പോൾ ആദ്യം ജസ്റ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്തു എന്തൊക്കെയാണ്, എന്തൊക്കെ ഐറ്റംസാണ് ഉള്ളത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ കാർഡാണ്, കാർഡ് നമ്മൾ റീചാർജ് ചെയ്യുക. നോർമൽ മുകളിലുള്ള പോലെ തന്നെ റീചാർജ് ചെയ്തിട്ട് മിനിമം 500 രൂപയ്ക്ക് ചെയ്യുന്നത്. അങ്ങനെ നമ്മളത് ചെയ്തിട്ട് അച്ഛനെ അങ്ങോട്ട് അഴിച്ചു വിട്ടു. പിന്നെയെന്ന് വെച്ചാൽ ഇപ്പോൾ വെനസ്ഡേ ബുധനാഴ്ച വരാമെന്നുണ്ടെങ്കിൽ നമുക്കിതൊക്കെ ഹാഫ് പ്രൈസിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ സഭാനെ ഇരുത്തി നമ്മൾ ഓണാക്കിയില്ല കേട്ടോ, കുട്ടി പേടിക്കുമെന്ന് വെച്ച് ജസ്റ്റിൽ ഇരുത്തി കൊടുത്തുള്ളൂ. അപ്പോൾ അതിൽ കുറച്ചൊക്കെ നേരെ ഇരുന്നു. പിന്നെ നമ്മുടെ കൂടെ നെച്ചുണ്ട് കേട്ടോ, നെസ്ല എൻ്റെ കസിൻ്റെ മോളാണ്. അപ്പോൾ അവളും അച്ഛനും കൂടിയിട്ടാണ് കേട്ടോ കളിക്കണത്. അവരവിടുന്ന് പുറത്തിറങ്ങിയിട്ട് ആണ് നമ്മൾ ഈ ഒരു സംഭവം കണ്ടത്. ഇതിപ്പോഴല്ല കേട്ടോ, നമ്മൾ ഫുഡ് കോർട്ടിൽ നിന്ന് പോകുമ്പോൾ തന്നെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അച്ഛനോട് പറഞ്ഞ് നമുക്ക് അതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് മേടിക്കാം, ഓൾഡ് ഐസ്ക്രീമാണ്. അപ്പം ഞാനൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ, അങ്ങനെ കണ്ടിട്ടുള്ളൂ, വീഡിയോസും കാര്യങ്ങളും കണ്ടിട്ടുള്ളൂ. ഉണ്ടാക്കുന്ന മുമ്പ് കണ്ടിട്ടുണ്ട്, പക്ഷെ അന്നൊന്നും മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ എന്തായാലും നമ്മൾ ഇറങ്ങിയില്ല. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച ട്രൈ ചെയ്യാനല്ല, എനിക്ക് മെയിനായിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഓറിയോ ഐസ്ക്രീമാണ്, റോൾഡ് ഐസ്ക്രീമാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ക്രീമും ഓറിയോ ബിസ്ക്കറ്റും അതുപോലെ ചോക്ലേറ്റ് സിറപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മുടെ റോൾഡ് ഐസ്ക്രീം ഉണ്ടാക്കുകയാണ്.
അപ്പോൾ ഇത് ഒരു ഐസ്ക്രീമും നമുക്ക് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. ഇതിപ്പോൾ 3 കപ്പാണ് എടുത്തത്, വേറെ 2 ഞങ്ങൾ 1 കപ്പ് മേടിച്ചത് കേട്ടോ, വേറെ ടീമുണ്ടായിരുന്നു അവർ 2 കപ്പ് എടുത്തിട്ടുണ്ടായി. അപ്പോൾ 1 കപ്പിലാണ് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. ഇതിന് 150 രൂപ അങ്ങോട്ട് ആയിട്ടുണ്ടായിരുന്നത്, 130-150 രൂപ അങ്ങോട്ട് ആയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിഞ്ഞ് നമ്മൾ ചെറുതായിട്ട് എന്തെങ്കിലും കുട്ടികൾക്ക് പറ്റിയിരുന്നെങ്കിലൊക്കെ നോക്കാമെന്ന് വെച്ചാൽ ഇറങ്ങിയതാണ്. അപ്പം നല്ല കുർത്തീസൊക്കെ ഉണ്ടാവാറുണ്ട്, പക്ഷേ നമ്മൾ അതിലേക്കൊന്നും പോയില്ല, കാരണം സഭ ഓൾറെഡി ക്ഷമ വിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾക്കുള്ള എസ്പെഷ്യലി ആൺകുട്ടികൾക്ക് പറ്റിയ എന്തെങ്കിലും ഐറ്റംസൊക്കെ ഉണ്ടാകുന്നുള്ളതിൽ നമ്മളങ്ങോട്ട് ഇറങ്ങി. അപ്പോൾ 2 ഷോപ്പാണ് മനസ്സിലുണ്ടായിരുന്നത്, ഒന്ന് ജൂഡിയോയും മാത്സും. അപ്പോൾ മാത്സിൽ ആദ്യം പോവുകയാണ്. ഇതുകൂടാണ് നമുക്കിവിടെ സൈഡിൽ കൂടെ പോകുന്ന ട്രെയിനും ബസ്സും. അപ്പോൾ ഈ ഫ്ലോറിൽ, അതായത് ഫസ്റ്റ് ഫ്ലോറിൽ ഈ ട്രെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് പേരാണ് കേട്ടോ. നിയർ സെക്ഷനിൽ പെർഫ്യൂം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. നമ്മൾ മാത്സിൽ പോയി. മാത്സിൽ ബോയ്സ് ഇങ്ങനെ ചെറിയ ചെറിയ ടീഷേർട്സിനൊക്കെ കുഴപ്പമില്ലാത്ത ഓഫേഴ്സൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ വിചാരിച്ച സാധനം പാൻറ്റും കാര്യങ്ങളൊക്കെ അത്യാവശ്യം റേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ടീഷേർട്സൊക്കെ കുഴപ്പമില്ലാണ്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. സബാക്കായാലും പറ്റിയ ഡ്രസ്സ് നമുക്ക് ഇവിടുന്ന് കിട്ടിയില്ല. അങ്ങനെ ടോപ്സും കാര്യങ്ങളൊക്കെ ഞാൻ നോക്കി, പക്ഷെ എടുത്തില്ല കേട്ടോ. പിന്നെ ഇതെനിക്ക് ഇവിടുത്തെ ഒരു ഇഷ്ടപ്പെട്ട ഒരു ഏരിയ ആണ് കേട്ടോ. നല്ല രസമാണ് ഇപ്പോൾ ഇങ്ങനെ നിൽക്കാൻ, നല്ല വൈബുള്ളൊരു സ്ഥലമാണ്. പക്ഷേ മഴയുണ്ട്, നമുക്ക് അവിടെ പോവാൻ പറ്റിയില്ല. നമ്മളാ പുറത്തുനിന്ന് അല്ല അകത്തുനിന്ന് കണ്ടിട്ട് തിരിച്ചു പോകുന്നു. അപ്പോൾ അത്യാവശ്യം സമയമായിട്ടുണ്ടായിരുന്നു, 4:30 ആയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ അവിടുന്ന് ഇറങ്ങി നമ്മൾ തിരിച്ചു പോവാണ്. ചിലപ്പോൾ ഈ ടൈമിൽ നല്ല ട്രാഫിക്കൊക്കെ ഉണ്ടാവും, റോഡ് പണിയൊക്കെ ഉണ്ട്. നമ്മൾ അവിടുന്ന് ഇറങ്ങി ഇങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം നമ്മൾ ചായ കുടിച്ചിട്ടില്ല,
പോണ വഴിക്ക് നമ്മളൊരു സ്ഥിരം കഴിക്കാനുള്ളൊരു സ്ഥലമുണ്ട്. നമ്മൾ അവിടുന്ന് ചായ കുടിക്കാമെന്ന് വിചാരിച്ച്, അവിടെയും നല്ലൊരു വൈബിളൊരു സ്ഥലമാണ്. അപ്പോൾ ഇന്നത്തെ വ്ലോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ, നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ലൈക്കും ഷെയറൊക്കെ ചെയ്യുക. കുഞ്ഞു വ്ലോഗാണ്, നമ്മളിപ്പം അങ്ങനെ സ്പെഷ്യലൈസ്ഡ് ആയിട്ട് ചെയ്യണമെന്നല്ല, നമ്മൾ നമ്മളെക്കൊണ്ട് പറ്റിയ പോലെ ചെറുതായിട്ട് എടുക്കണതാണ്. അങ്ങനെ നമ്മൾ നേരത്തെ പറഞ്ഞ ചായ കുടിക്കുന്ന സ്ഥലത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം കാണിച്ച പർപ്പൂർ പാടത്താണ്. അപ്പോൾ മഴയത്ത് അവിടെ നിർത്തിയിട്ട് നല്ല ആറ്റി ചായ, അതുപോലത്തെ സ്പെഷ്യലായിട്ടുള്ള ചീരഭജി ഉണ്ട്. അത് അവിടെ ചട്നി കൂട്ടി കഴിക്കാൻ സൂപ്പറായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇനിയും പുതിയ വ്ലോഗും കൊണ്ട് കാണാം. ബൈ.